ആഷ്ടഭാരത സംസ്കാര പ്രകാരവും മലയാളികളുടെ പൊതുബോധ പ്രകാരവും ഇന്ന രീതിയിൽ മാത്രമേ സിനിമയിൽ കാണിക്കുന്ന ആ ഒരു പ്രസ്തുത കാര്യത്തെ അവലംബിക്കാവൂ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. അതാ ഹലോ ഗായ്സ്, എല്ലാവർക്കും യുജസ് ക്രിയേഷൻസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് അർച്ചന 31 നോട്ട് ഔട്ട് എന്ന് പറയുന്ന സിനിമയുടെ ഒരു റിവ്യൂമായിട്ടാണ്. സിനിമ ഞാൻ ഇന്നാണ് കണ്ടത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. കാരണം കഥയെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം സിനിമയുടെ പോസിറ്റീവ് വശങ്ങൾ നോക്കാം. സിനിമയുടെ കഥ, സിനിമയുടെ കഥയെന്ന് പറയുമ്പം ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കഥയോ അല്ലെങ്കിൽ ഇതേവരെ മലയാള സിനിമ കാണാത്ത ഇത്ര കഥയോ ഒന്നുമല്ല. നമ്മൾ കണ്ടുപഠിത്ത ഒരു കഥയാണ്. ആ കഥയെ, അങ്ങനെ ഒരു കഥയെ വളരെ ക്ലീശേ ആയി പോകാവുന്ന ഒരു സ്റ്റോറിയാണ് സിനിമയുടേത്. ക്ലീശയായി പോകാൻ നല്ല ക്ലീശേ ആയിട്ടുള്ളൊരു സ്റ്റോറി തന്നെയാണ്, ബട്ട് അത്തരത്തിലുള്ളൊരു കഥയാണ് ആ സിനിമ പറയുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു കഥയെ ഞാനും ഓർത്തു, ദൈവമേ, ഞാൻ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ പല രീതിയിൽ ചിന്തിച്ച് ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന്. അങ്ങനെ ചിന്തിക്കുന്ന പ്രേക്ഷകനെ, അങ്ങനെയല്ലാതെ അതും പ്രേക്ഷകന് ഒട്ടും ചിന്തിക്കാത്ത തരത്തിലുള്ള ഒരു ക്ലൈമാക്സാണ് തിരക്കഥാകൃത്തും സംവിധായകനും ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത്. അതുതന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ്. നമുക്ക് ഒട്ടും നമ്മളെ മടുപ്പിക്കാതെ ഫുള്ളി എൻഗേജ്ഡ് ആയിട്ട് തന്നെയാണ് സിനിമ മൊത്തം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് പറയുമ്പോൾ വലിയ ലെങ്ത്തുള്ള പടമൊന്നുമല്ല, ചെറിയൊരു പടം, ഒരു കൊച്ചു പടം, ഒരു എക്സ്പെരിമെൻ്റൽ സബ്ജക്റ്റ് എന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. കാരണം കഥ ഒരു ഫാമിലി മൂവിക്കുള്ള കഥയാണെങ്കിലും അതിലൊരു എക്സ്പെരിമെൻ്റൽ സബ്ജക്റ്റ് ഒളിഞ്ഞു കിടപ്പുണ്ട്. കാരണം ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സ് എല്ലാ തരം ഓഡിയൻസിനും ദഹിക്കണമെന്നില്ല. അത് ആ ഒരു റിസ്ക് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ സിനിമയുടെ ഒരു മേക്കിങ് അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പം സംവിധായകനായാലും എഴുത്തുകാരനായാലും ഒക്കെ ആ ഒരു റിസ്ക് എലമെൻ്റ് മുന്നേ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് തോന്നുന്നു. പിന്നെ സിനിമയുടെ ഒരു വളരെ മികച്ചൊരു ഭാഗം എന്ന് പറഞ്ഞാൽ സിനിമറ്റോഗ്രഫിയാണ്. സിനിമറ്റോഗ്രഫി അടിപൊളിയായിട്ടുണ്ട്, വേറെ ലെവലായിട്ടുണ്ട്. പിന്നെ അഭിനേതാക്കളുടെ പ്രകടനം, ഇതിനകത്ത് വലിയൊരു താരനിരയുണ്ട്. നമ്മുടെ ഐശ്വര്യലക്ഷ്മിയാണ് ലീഡ് റോള് കൈകാര്യം ചെയ്യുന്നത്. അർച്ചന എന്ന കഥാപാത്രത്തിൻ്റെ ഇമോഷൻസും അർച്ചന എന്ന കഥാപാത്രം എന്താണെന്ന് കറക്റ്റായിട്ട് പ്രേക്ഷകനിലേക്ക് എത്തിക്കാനായിട്ട് ആ അഭിനേത്രിക്ക് സാധിച്ചു. അത് വളരെ വലിയൊരു പോസിറ്റീവാണ്. സിനിമയെ ഫുള്ളി ലിഫ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന തന്നെ ഈ ഒരു ക്യാരക്ടറാണ്. പിന്നെ ഇന്ദ്രൻസ് ചേട്ടനുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ കണ്ടുപരിച്ചുകൊണ്ട് പേരറിയാൻ മേലത്ത് ഒരുപാട് അടിപൊളിയായിട്ടുള്ള നടീനടന്മാരുണ്ട്. രമേശ് പിഷാരടിയുണ്ട്. അങ്ങനെ നല്ല ഒരു താരനിരയുള്ള സിനിമ തന്നെയാണ്. വളരെ എല്ലാവരും അവരവർക്ക് കിട്ടിയ കഥാപാത്രങ്ങളെ നല്ല രീതിയിൽ അഭിനയിച്ച് ബലിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. പിന്നെ എനിക്ക് ആ പടത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കുറച്ച് ഒരു വയസ്സൻ കഥാപാത്രങ്ങളുണ്ടായിരുന്നു. അഞ്ചാറ് അപ്പച്ചന്മാർ, അവരുടെ കഥാപാത്രം വേറെ ലെവൽ തന്നെ. അവരത് കിട്ടുമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒട്ടും നല്ല റിയലിസ്റ്റിക് ആയിട്ട് തന്നെ അവരത് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നടക്കൂ എന്നൊന്നും തോന്നിക്കാത്ത വിധത്തിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അത് പടത്തിൻ്റെ വേറൊരു വലിയൊരു ഹൈലൈറ്റാണ്. എനിക്കങ്ങനെ പടത്തിൽ നെഗറ്റീവായിട്ടൊന്നും തോന്നിയില്ല. ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് സിനിമയുടെ ക്ലൈമാക്സ് തന്നെയാണ്. നിങ്ങൾ ഈ സിനിമ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. അടിപൊളി ഒരു പടമാണ്. ഇതുപോലുള്ള ഇതിൻ്റെ അകത്ത് നൽകുന്ന ഒരു ആശയമുണ്ട്. ആഷ്ടഭാരത സംസ്കാര പ്രകാരവും മലയാളികളുടെ പൊതുബോധ പ്രകാരവും ഇന്ന രീതിയിൽ മാത്രമേ സിനിമയിൽ കാണിക്കുന്ന ആ ഒരു പ്രസ്തുത കാര്യത്തെ അവലംബിക്കാവൂ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. അതങ്ങനെയല്ല, ഈ രീതിയിലും അതിനെ നമുക്ക് നേരിടാം അല്ലെങ്കിൽ അതുമായിട്ട് നമുക്ക് താതാത്മ്യപ്പെടാം എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് അങ്ങനൊരു കൺസെപ്റ്റ്, ആ ഒരു കൺസെപ്റ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ആ ഒരു കൺസെപ്റ്റ് പ്രേക്ഷകനിലേക്ക് എത്തിക്കുന്നതിൽ സിനിമ 100% വിജയിച്ചിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പറയും. എനിക്ക് 100% ഇഷ്ടപ്പെട്ടൊരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ അത് കാണാൻ ശ്രമിക്കുക. അതുകൊണ്ട് എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, അടിപൊളി പടമാണ്. ഈ പടത്തിന് നമ്മുടെ ഏജസ് ക്രിയേഷൻ എന്ന് പറഞ്ഞ ചാനൽ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 10 7.5. എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക, അടിപൊളി പടമാണ്, ഞാൻ ഗ്യാരണ്ടി.